ലോകത്തിലെ ഏറ്റവും വലിയ സ്നേക്ക്ഡ് വെറൈറ്റിയുടെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. വീഡിയോ മൊത്തമായി കണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. സ്നേക്ക്ഡ് സ്പീഷീസുകളിലെ ഏറ്റവും വലിയ വെറൈറ്റികൾ കണ്ടുവരുന്നത് തെക്കൻ ഏഷ്യൻ രാജ്യങ്ങളായിട്ടുള്ള മ്യാൻമർ, മലേഷ്യ, സിംഗപ്പൂർ, തായ്ലൻഡ്, ഇന്തോനേഷ്യ എന്നിവിടങ്ങളിലാണ്. അതിൽ തന്നെ ധാരാളമായി കണ്ടുവരുന്നത് ഇന്തോനേഷ്യയിലാണ്. അതുകൊണ്ട് തന്നെ ഈ വെറൈറ്റികൾ ഇന്തോനേഷ്യൻ സ്നേക്കഡ് എന്ന പേരിലും അറിയപ്പെടാറുണ്ട്. കൂടാതെ വമ്പന്മാരായതുകൊണ്ട് തന്നെ ജെയിൻ സ്നേക്കഡ് എന്ന പേരും ജെയിൻ മഡ് ഫിഷ് എന്ന പേരിലും ഇവ അറിയപ്പെടാറുണ്ട്. ഈ ഭീമന്മാരുടെ ശാസ്ത്രീയ നാമം ചെന്ന മൈക്രോപെൽറ്റിസ് എന്നാണ്. ജുവനൈൽ സ്റ്റേജിലാണ് ഈ സ്നേക്കഡ് വെറൈറ്റികൾ ധാരാളമായി അലങ്കാര മത്സ്യ വിപണിയിലെത്തുന്നത്. അതുകൊണ്ട് തന്നെ ആ സമയത്ത് റെഡ് സ്നേക്കഡ് എന്ന പേരിലും റെഡ് ലൈൻ സ്നേക്കഡ് എന്ന പേരിലും അറിയപ്പെടാറുണ്ട്. ഇന്ത്യയിൽ കാണപ്പെടുന്ന ഈ കാറ്റഗറി സ്നേക്കഡ് സ്പീഷീസുകളെ 2011 ചെന്നൈ ഡിപ്ലോഗ്രാമ എന്ന സ്പീഷീസ് കാറ്റഗറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇന്ത്യയിൽ കേരളത്തിലും തമിഴ്നാട്ടിലും മാത്രം കണ്ടുവരുന്ന നമ്മുടെ സ്വന്തം പുലിവാകയാണ് ചെന്നൈ ഡിപ്ലോഗ്രാമ. ചെന്നൈ ഡിപ്ലോഗ്രാമയെക്കുറിച്ചുള്ള വീഡിയോസ് നമ്മൾ മുൻപ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ലിങ്കെല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവൈലബിൾ ആണ്. ഇന്ത്യൻ അലങ്കാര മത്സ്യ വിപണിയിൽ ചെന്നൈ മൈക്രോ പെല്ലറ്റ്സിനെ കാണാനുള്ള സാധ്യത വളരെ അധികം കുറവാണ്. പക്ഷേ ചെന്നൈ ഡിപ്ലോഗ്രാമയെ ചെന്നൈ മൈക്രോ പെല്ലറ്റ്സ് എന്ന പേരിൽ വിൽക്കപ്പെടുന്നുണ്ട്. ജുവനൈൽ സ്റ്റേജിൽ ചെന്നൈ ഡിപ്ലോഗ്രാമയെയും ചെന്നൈ മൈക്രോ പെല്ലറ്റ്സിനെയും തിരിച്ചറിയാനുള്ള സാധ്യത വളരെ അധികം കുറവാണ്. 5 അടി വരെ നീളം വെക്കാവുന്ന ഈ ഭീമന്മാര് 20 കിലോഗ്രാം വരെ തൂക്കവും വെക്കും. അതുകൊണ്ട് തന്നെ സാധാരണ രീതിയിൽ അലങ്കാര മത്സ്യ വിപണിയിൽ മോൺസ്റ്റർ ഫിഷ് ടാങ്കിന് അനുയോജ്യമായിട്ടുള്ള കാറ്റഗറിയിലാണ് ഈ ഭീമന്മാരുടെ സ്ഥാനം. അരോണ, ഓസ്കാർ അതുപോലെയുള്ള മോൺസ്റ്റർ ഫിഷസുകളുടെ കൂട്ടത്തിലാണ് ധാരാളമായും ചെന്നൈ മൈക്രോ പെല്ലറ്റ്സിനെ ഇട്ടിട്ട് കാണാറുള്ളത്. അമേരിക്ക പോലുള്ള ചില രാജ്യങ്ങളിൽ പരിസ്ഥിതിക്ക് ദോഷം ചെയ്യുന്ന ഇൻവേസീവ് ഫിഷസ് കാറ്റഗറിയിലാണ് ഈ ഭീമന്മാരെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇന്നത്തെ വീഡിയോയിൽ വളരെ കുറച്ച് ഇൻഫോർമേഷൻസ് മാത്രമാണ് ചെന്നൈ മൈക്രോ പെല്ലറ്റ്സിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. തീർച്ചയായിട്ടും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും സപ്പോർട്ടുകളൊക്കെ അറിയിക്കുക. അതേപോലെ തന്നെ നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന സ്നേക്കഡ് വെറൈറ്റികളുടെ വീഡിയോസ്, അതുപോലെ തന്നെ മോൺസ്റ്റർ ഫിഷസുകളുടെ വീഡിയോസ് ഏതൊക്കെയാണെന്ന് കമൻറ്റ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത് തന്നെ കാണാം.